അർജുനനും മഹാദേവനുമൊപ്പം വേമ്പനാടിന്റെ യശസ് ഉയർത്തുന്ന വീരപ്രജാപതി തന്റെ പതിവുകൾക്ക് മാറ്റം വരുത്താതെ ആന കേരളത്തിന്റെ നിത്യഹരിത നായകനായി തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. ചരിത്രത്തിന്റെ ഇടനാഴിയിൽ ചന്തം കൊണ്ട് തന്നെ നാമധേയം കുറിച്ചിട്ട പഴമയുള്ള തമ്പുരാക്കന്മാരിൽ പ്രമുഖൻ. ഒട്ടനവധി പൂരങ്ങളുടെ ചരിത്രവും ഐതിഹ്യവും തന്റെ സൗന്ദര്യം കൊണ്ടടക്കി ഭരിച്ചവൻ. തിരുവൈക്കത്തപ്പന്റെ മണ്ണിൽ വന്നു ചേർന്ന അഷ്ടമി ആഘോഷങ്ങളും സന്ധ്യാവേളകളും കൂടിയ സൗന്ദര്യ ശ്രീമാൻ ഈ വർഷവും തിരുനക്കരയിൽ തന്റെ പതിവ് തെറ്റിക്കാതെ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി പൂരം കൂടുവാൻ വരികയാണവൻ. സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. പ്രിയ സാരഥി മങ്ങാട് സുമേഷിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണ് തിരുനക്കരയുടെ പതിവുകാരൻ. ദേവരുടെ പൂരത്തിന് തികവാർന്ന സൗന്ദര്യമായി താനും ഉണ്ടാകുമെന്ന വാശിയുള്ള മഹാദേവപ്രിയൻ. നദി നിറിച്ച് മലയാളക്കര സൃഷ്ടിച്ച ഇതിഹാസ പുരുഷനെ തന്റെ നാമധേയത്തിൽ ചേർത്ത ആ താരനായകൻ. ഇവൻ എഴുതപ്പെട്ട അധ്യായങ്ങളിലും രചിക്കപ്പെട്ട ചരിത്രങ്ങളിലും രാജകീയ പ്രഭ നിറയ്ക്കാൻ പോന്ന സൗന്ദര്യ തിലകം. നാരായണപ്രിയ മാതംഗ മാണിക്യം കുന്നുമ്മേൽ പരശുരാമൻ. കഥകളിക്ക് പേരുകേട്ട മണ്ണിൽ കഥകളി പ്രിയനായി വാഴുന്ന ശ്രീ വല്ലഭന് സേവ ചെയ്യുന്നവൻ. തിരുവല്ലയുടെ സ്വന്തം അഭിമാനവുമായ ഗജരാജൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ ചുരൂർ മഠം രാജശേഖരൻ. അച്ചുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണ് കേശു. വശ്യമായ സൗന്ദര്യം കൊണ്ടും വരദാനമാകുന്ന അലങ്കാരങ്ങൾ കൊണ്ടും തെക്കൻ മലയാളത്തിന്റെ പൂരഭൂമികളിൽ താരമായവൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങളിലേക്ക് ചുവടുവച്ച് തന്റെ രാജകീയത ഊട്ടിയുറപ്പിച്ചവൻ. വരും കാലത്തെ ആവേശങ്ങളോട് വരവിന് സ്ഥാനമുണ്ടാകുമെന്ന് വെല്ലുവിളിയോടെ പറയുന്ന യുവരാജാവ്. നാളെയുടെ സദസ്സുകളിൽ നായകത്വം തന്റെ പേരിലും കുറിക്കുമെന്ന് അടിപറയിട്ട് തെളിയിച്ച രാജകുമാരൻ വന്നു ചേരുന്നു. മീനാട് ശ്രീ ധർമ്മശാസ്താവിനെ തൊഴുതു വണങ്ങി ഉത്സവാവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. ആനയടി തമ്പുരാന്റെ ആഘോഷ പ്രപഞ്ചത്തിൽ അലങ്കാരത്തിൽ നിറസാന്നിധ്യമാകുന്നവൻ. നിലയ്ക്കാത്ത ആരവങ്ങൾ തനിക്കായി ഒരുക്കി നിൽക്കുമെന്ന് ഉത്സവ മലയാളത്തോട് ഉറക്കെ പറഞ്ഞവൻ. യുവരാജ കേസരി മീനാട് കേശു. ഇവൻ വെമ്പലനാടിന്റെ മാതംഗ മാണിക്യം. ആരെയും
ആകർഷിക്കുന്ന സ്വഭാവ മഹിമയുമായി തന്റെ പ്രിയ സാരഥി മറ്റം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് അർജുനൻ. ഉത്തരേന്ത്യൻ മണ്ണിന്റെ വിരിമാറിൽ നിന്നും ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്ത് വന്നു ചേർന്നവൻ. തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത വളർന്നവൻ. അഷ്ടമി പെരുമയിൽ ആറാടി വളർന്ന ആന കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ. തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള കൊമ്പനാന. വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ എന്തിനും പോന്ന സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. വലിയ മീനാടൻ സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. ചരിത്രത്തിന് ചന്തവും ചങ്കൂറ്റവും വേണമെന്ന വാശിയുമായിട്ടിതാ വരികയാണ് കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാരൻ. പതിവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോടെ വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യും പിടിച്ചിതാ വരികയാണ് മീനാടൻ. മികച്ച ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ. ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ. ഉന്നം പിഴയ്ക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ തുറുപ്പ് ചീട്ട്. തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളുവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ. സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു കോന്നിക്കാരൻ. കോന്നിയുടെ മണ്ണിന് കോടി സൂര്യപ്രഭ സമ്മാനിച്ച കന്നഡ രാജകുമാരൻ. കോന്നി വകയാർ ചൈത്രം വീട്ടിലെ ചെല്ലക്കുട്ടി അഘോരമൂർത്തിദാസൻ ഗജശ്രീ കോന്നി വകയാർ ചൈത്രമച്ചു. വർഷങ്ങളേറെയായി വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥി വൈക്കം ചെമ്മനത്തുകര വിപിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണവൻ. ആവേശത്തിന്റെ പ്രതിരൂപം എന്തെന്ന് വേറിട്ട ശൈലി കൊണ്ട് തിരുനക്കരയിൽ തെളിയിച്ചവൻ. ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷര നഗരിക്കെന്നും അഭിമാനമാകുന്നവൻ. നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. അതെ, നാട്ടാന മലയാളം കൈപ്പിടിയിൽ ഒതുക്കിയ നാട്ടുചേകവന്മാർ പിറന്ന മണ്ണിൽ കന്നഡ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം സമ്മാനിച്ചവൻ. കനകം തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ. തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗം എന്നെന്നും കിട്ടിയവൻ. മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ടു പീഠം. കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും അകതാറിൽ നിത്യസേവ ചെയ്യുന്നവൻ. സത്യമൂർത്തിയായ തൃക്കിടങ്ങൂരപ്പന് വെള്ളിവേലി വഴിപാട് സമർപ്പിച്ചവൻ. ഹിത്തിത്താന തിളങ്കാവിൽ ബഹുല കേമത്വത്തിന്റെ ഇതിഹാസം രചിച്ചവൻ. നിരവധി അനവധി ആഘോഷങ്ങളെ കണ്ടും കേട്ടും വളർന്ന രീതികളുമായിട്ടിതാ തോട്ടേക്കാട് നാടിന്റെ തലയെടുപ്പ് നിലകൊള്ളുന്ന കണ്ണൻ വരികയായി. തനിക്കായി വീഥികൾ ഒരുക്കുന്ന സാരഥി നെത്തല്ലൂർ സരുണിന്റെ കൈയും പിടിച്ചു വീണ്ടും ഇതാ തിരുനക്കര പൂരം കൂടുവാൻ വന്നു ചേരുകയായി. സഖ്യനായകന്മാർ വാഴുന്ന ആനക്കോട്ടയത്ത് സഖ്യപുത്രന്മാരോട് ഒന്നിച്ചെടുന്നുള്ളുന്ന അഴകിന്റെ പര്യായം വരികയായി. വീരന്മാർ പിറവികൊണ്ട വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിലേക്ക് ചുവട് വച്ചു വന്നവൻ വരികയായി. അക്ഷരനഗരിയുടെ ആവേശം അലങ്കാരത്തെ പൊൽകി നിൽക്കുന്ന ഈ സായന്തനത്തിൽ ഇതാ അക്ഷരനഗരിക്കാരന്റെ കടന്നുവരവ്. അക്ഷരനഗരിയുടെ സ്വന്തം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ തന്റെ പ്രിയ സാരഥി പ്രദീപിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ തിരുനക്കര പൂരത്തിന്റെ ആവേശത്തിലേക്ക് വരികയാണ് പാർത്ഥസാരഥി. ഇവൻ ഉത്സവ കേരളത്തിന്റെ വിരിമാറിൽ ഉത്തമ സൗന്ദര്യത്തിന്റെ കുലപതിയായി വളർന്നവൻ. ഉശിരും പെരുമയും അകമ്പടിയാക്കി വളർന്ന തെക്കൻ കൊമ്പന്മാരിൽ അഴകിന്റെ വെൺചാരുതയും കൂടെ ചേർന്നവൻ.
എണ്ണം പറഞ്ഞ കൊമ്പന്മാരുടെ ചരിത്ര പാരമ്പര്യം പറയുന്ന മയ്യനാടിന്റെ മണ്ണിലെ ഇന്നത്തെ തമ്പുരാൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ തെക്കൻ മലയാളത്തിന് സമ്മാനിച്ച മാണിക്യ കുലപതി, കാലം കൈകൂപ്പിയ കരുത്തിന്റെ ആവേശം തിരുനക്കരയ്ക്ക് സമ്മാനിക്കാൻ പോന്നവൻ, ഗജരാജ മാണിക്യ കുലപതി, മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. നക്കരക്കുന്നിലെ തിരുവുത്സവം കൂടുവാൻ നിയോഗത്തിന്റെ പൊൻവസന്തവും ചൂടി പിറവികൊണ്ട് കുഞ്ഞൻ വരികയായി. പുതിയ പാതകളിലേക്ക് പുതുമയോട് വഴി നടത്തുന്ന യുവസാരഥിമാർ ബബിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ. തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ, ഇവൻ തിരുനക്കര തേവർക്ക് തന്റെ ശിരസ്സുകൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ, തിരുതിങ്കൾ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ, തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ, പുതിയ പുതിയ നിയോഗങ്ങൾ പേറി പുതുമയുടെ പൂക്കാലത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നവനിതാ. പുത്തൻ പുതിയ ആവേശ പടവുകൾ കീഴടക്കി വാഴുന്ന രാജകുമാരനായി കടന്നു വരുന്നു തിരുനക്കരക്കാരൻ. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും അരുമയും ആരോമലുമായ കുസൃതി കുടുക യുവരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ വീരപ്രമാണി വരുന്നു. ഇവൻ തിരുനക്കര പൂരത്തിന്റെ പതിവുകാരൻ, പാലായുടെ മണ്ണിലെ പാലകാപ്യ പ്രജാപതി, ഗജസാമ്രാട്ട് ഉണ്ണിപ്പിള്ളി ഗണേശൻ. തന്റെ പ്രിയ സാരഥി മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചിതാ തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് ഗണേശൻ. നെത്തല്ലൂരമ്മ തമ്പുരാട്ടയ്ക്ക് പീഠം തീർത്ത് ഈ വർഷത്തെ ആഘോഷത്തിന് ശുഭാരംഭം കുറിച്ചവൻ, തൃപ്പൂണിത്തുറയിലും തൃപ്രയാറിലും ചെറായിലും ചരിത്രം കുറിച്ചവൻ, ആനയടിയുടെ പൊൻപൂര ഭൂമിയിൽ ആവേശത്തിന്റെ പര്യായം തീർത്തവൻ. ഇതാ എണ്ണം പറഞ്ഞ് എഴുന്നള്ളിപ്പാനയായി ഉത്സവ കേരളത്തിന്റെ അകതാറിൽ നിറഞ്ഞവൻ വന്നു നിൽക്കുന്നു. ആന കേരളത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ മധ്യ കേരളത്തിന്റെ മണ്ണിൽ ഒരുപിടി ആനക്കമ്പക്കാരെ സൃഷ്ടിച്ചവൻ ഉണ്ണിപ്പിള്ളി ഗണേശ. തിരുനക്കര പൂരത്തിലേക്ക് നിനക്കൊരായിരം സ്വാഗതം. മലയാള മാതംഗ ലോകം മറക്കാത്ത മാന്നാർ മഠത്തിലെ ആൺകുട്ടിയിൽ നിന്നും ഉണ്ണിപ്പിള്ളിയിലെ ഉസുരനായവൻ ഉത്സവ മലയാളത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കോട്ടയം ഗജനിര കൊടുത്തുവിട്ട വജ്രായുധം. തുടക്കകാലം മുതൽ കോട്ടയം ഗജനിരയിൽ തിളങ്ങി നിന്ന ചരിത്രമുള്ളവൻ ഗജസാമ്രാട്ട് ഉണ്ണിപ്പിള്ളി ഗണേശൻ. ശ്രീഭൂതനാഥ സ്വാമി കാവൽ നിൽക്കുന്ന ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന താരകുലപതി, കാളിപ്രിയ ഗജരത്നം, ഗജശൃംഖൻ, തടത്താവിള രാജശേഖരൻ. ഇരുനക്കരിയുടെ ഗോപുരവാതിൽ കടന്ന് തന്റെ സാരഥി വെളിയം രാജുവിന്റെ കയ്യം പിടിച്ചു തിരുനക്കരിയുടെ പടിഞ്ഞാറൻ പടിയിൽ അണിനിരക്കുവാൻ വരികയാണ് രാജശേഖരൻ. തികവാർന്ന ശൈലികൾ കൊണ്ടും തികഞ്ഞ സൗന്ദര്യം കൊണ്ടും ആരാധകരുടെ മനസ്സിൽ ആവേശം നിറച്ചവൻ, തെക്കൻ മലയാളത്തിന്റെ സിരകളിൽ ആവേശത്തിന്റെ പര്യായം തീർത്ത ആഘോഷ ഭൂമികളെ അമ്മാനമാടുന്നവൻ. അതെ, തിരുനക്കരിയുടെ പൂരഭൂമിയിൽ തികവാർന്ന സൗന്ദര്യ പെരുമ തീർത്തുകൊണ്ടിതാ അവതരിക്കുകയാണവൻ കാളിപ്രിയ ഗജരത്നം, ഗജശൃംഖൻ, തടത്താവിള രാജശേഖരൻ. ആന കേരളത്തിന്റെ സ്വന്തം മാമ്പിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ടും ആരും ഗതിക്കുന്ന ഐശ്വര്യം കൊണ്ടും നാളെയുടെ ചക്രവർത്തിയാകേണ്ടുന്ന തമ്പുരാൻകുട്ടി വടക്കൻ മഴക്കാടുകളിൽ പിറവികൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീലകത്തേക്ക് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ, ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളോടെ മധ്യ കേരളത്തിൽ താരമായവൻ, തിരുമാന്താം കുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വിളിച്ചോതിയവൻ, വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ ഉത്സവ ബലിയടക്കം എഴുന്നള്ളി ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ, തികവാർന്ന പ്രൗഢി എന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കീഴടക്കി നിൽക്കുന്നവൻ, തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ, താടിക്കാരൻ, ചേർത്തലക്കാരൻ, കൊച്ചു ചങ്ങാതി മാമ്പിയുടെ കയ്യം പിടിച്ചിതാ ഈ ഭഗുല ചേകവർ ആക്കാവിള വിഷ്ണുനാരായണൻ.
കുളിച്ചും പെരുമാളിനോടൊപ്പം വാഴുന്നവൻ കടന്നു വരുന്നു. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. യുവസാരഥി അപ്പുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുന്ന നായകൻ, പൂരം വിരിയുന്ന നാട്ടിൽ പോയി താരമൂല്യത്തിന്റെ പേരും പെരുമയും ചൂടിയവൻ, അരങ്ങിലെ താരമാകുവാൻ അണിയറയിൽ ഒരുങ്ങി വരുന്ന പാമ്പാടിക്കാരിലെ രണ്ടാമൻ, ഇവൻ പെരുമാളിന്റെ പെരുമയ്ക്കൊപ്പം മൂടങ്കല്ലുങ്കൽ വാഴുന്ന പൂരപ്രമാണി, ആരവങ്ങൾക്ക് താനും പിറകിലല്ലെന്ന രീതികൾ കൊണ്ട് തെളിയിച്ചവൻ, പൂരമലയാളത്തിന്റെ വിസ്മയ താരങ്ങളിൽ പേരെടുത്ത പാമ്പാടിക്കാരൻ, പേരും പെരുമയും താരമൂല്യവും മൂടങ്കല്ലുങ്ങളെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ, ഗന്ധർവ സോദരൻ, ത്രിലോക ചക്രവർത്തി പാമ്പാടി സുന്ദരൻ. ഇതിഹാസങ്ങളെ കൊതിപ്പിക്കുന്ന കലികാലത്തിന് നായകനായി ഇനിയിതാ കടന്നു വരികയാണവൻ. അക്ഷരനഗരിയുടെ അഭിമാനവും ആവേശവുമായ ഗജസൂര്യൻ, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോകാധിപതി കിരൺ നാരായണൻ. ഗോപുരവാതിൽ കടന്നിതാ അവതരിക്കുന്നു മഴവിൽ കാവടി. ആരുമാരും കൊതിക്കുന്ന ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ, സഖ്യ സുന്ദര ഗന്ധർവൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ഭഗവാനുടെ മാത്രം പാദസ്പർശത്താൽ പവിത്രമായ തിരുനക്കരയുടെ മണ്ണിലേക്ക് ഇതാ ഏറ്റുമാനൂരപ്പന്റെ മാനസപുത്രൻ വരുന്നു. അഘോരമൂർത്തിക്ക് ദാസനായ അക്ഷരനഗരിയുടെ ആൺകുട്ടി വരുന്നു. ഇവൻ ഏറ്റുമാനൂരപ്പന്റെ കരണിൽ 7.5 പൊന്നാനകളുടെ നാട്ടിൽ നിന്ന് ഉദിച്ച ഗജസൂര്യൻ. ആവേശം ധരിച്ചവർക്കെല്ലാം ഇതിഹാസം തന്നെ സമ്മാനിച്ച അഘോരമൂർത്തി പ്രിയൻ, കിഴക്കെ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന, ത്രിലോക ഛത്രാധിപതി, ഏകരുദ്ര പ്രജാപതി, ഗജതിലകം, ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. അക്ഷരനഗരിയുടെ രാജൻ, കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന രാജൻ, രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, അതിർവീഴകൻ, പാമ്പാടി രാജൻ. കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാന ഇതാ പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ പടനായകനായി തിരുനക്കര തേവരുടെ പൻപൂരം കൂടുവാൻ അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പറഞ്ഞ കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേ കാവിലമ്മിയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി ഇതാ ഇടംവലം കാവലുള്ളവർ കാച്ചാം കുറിച്ച് സതീശും കൊല്ലംകോട് മനോജുമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാണ് മലയാളത്തിന്റെ നാട്ടിൽ നാട്യങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. 4 ആള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കും മുന്നിലും അടിയുറവയ്ക്കാത്ത നാട്ടുരാജാവ് അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പറഞ്ഞ കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേ കാവിലമ്മിയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി ഇതാ ഇടംവലം കാവലുള്ളവർ കാച്ചാം കുറിച്ച് സതീശും കൊല്ലംകോട് മനോജുമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാണ് മലയാളത്തിന്റെ നാട്ടിൽ നാട്യങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. 4 ആള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കും മുന്നിലും അടിയുറവയ്ക്കാത്ത നാട്ടുരാജാവ്. തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. മുട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കിലെ മുറ്റത്തു നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ, വൈക്കത്തപ്പന്റെ തങ്കത്തിടം കയറ്റി വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് 7.5 പൊന്നാനകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം, തിരുനക്കരയുടെ പൂരത്തിൽ തെക്കിന്റെ ദേവരുടെ ശിരസിലേറിയ തിരുനക്കര ദേവരെഴുന്നള്ളുന്നു. അതെ, ആർപ്പുകുരവേ അലങ്കാരങ്ങളും മംഗളവാദ്യഘോഷങ്ങളും അകമ്പടിയാകുമ്പോൾ തെക്കിന്റെ ദേവരുടെ ശിരസിലേറി തിരുനക്കരയുടെ ദേവരെഴുന്നള്ളി വരികയായി. ദേവർക്ക് പീഠം തീർത്തുകൊണ്ട് തെക്കൻ തിരുവിതാംകൂറിന്റെ പടനായകൻ വരികയായി. ഇത് കാലം കൈകൂപ്പി വണങ്ങിയ കലിയുഗ പുണ്യം, കാലത്തെയും കോരിത്തരിപ്പിച്ച കരുത്തിന്റെ കടവൂരാൻ, ആന കേരളത്തിന്റെ കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ, മാതംഗ ഗജരാജ പ്രജാപതി, കളഭകേസരി, ഗജരാജരത്നം, തൃക്കടവൂർ ശിവരാജ്.
ഇതാ ആകാംക്ഷകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമം കൽപ്പിച്ചിതാ വീണ്ടും തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. വരില്ലെന്ന് ശങ്കിച്ചവർക്ക് വരവ് കൊണ്ട് ആവേശം പകർന്നിതാ അവതരിക്കുന്നു തലൈവർ. ഇവൻ തെക്കിന്റെ തലൈവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ തലൈവർ. ശരണമന്ത്രങ്ങൾ അലിയടിക്കുന്ന ശബരിമലക്കാട്ടിൽ ശൈവ ചൈതന്യമാകുവാൻ പിറവി കൊണ്ടവൻ. അഷ്ടമുടി കായൽ കരയിലെ ഇഷ്ടതോടനായി തൃക്കടപൂരപ്പന് സ്വന്തമായവൻ. തിരുനക്കര തേവരുടെ തങ്കത്തിടംപേറ്റി അക്ഷരനഗരിയുടെ പൊൻപൂരം നയിക്കുവാൻ ഈ വർഷവും നിയോഗം കിട്ടിയവൻ. കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ. തിരുനക്കര തേവരുടെ തിടമ്പാന തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് നാട്ടുരാജാവ്, അതെ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടയൂർ ശിവരാജു. മുട്ടാൻ വന്നവർക്കെല്ലാം തൊട്ടാൽ പൊള്ളുന്ന ചരിത്രം സമ്മാനിച്ച ചന്തമുള്ള എണ്ണം പറഞ്ഞ നാട്ടുരാജാവ്. ഇവൻ തങ്കം തോൽക്കുന്ന പ്രൗഢിയും തിങ്കൾ തോൽക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടപൂരപ്പന്റെ കൊമ്പനാന. തിരുവൈക്കത്തമ്പത്തിന് തങ്കത്തിടം വേറ്റി നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ. തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ. പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരയിൽ അണിനിരന്ന് വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ.